ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഈസി ഹോംവർക്ക്. ഞാൻ സ്വാതി. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നമ്പർ സിസ്റ്റത്തിലെ ബാക്കി ടോപ്പിക്കാണ്. അപ്പോൾ മുൻപത്തെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം. കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബാക്കി കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പോൾ മുൻപത്തെ തിയറി പോർഷൻസൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുക. എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. യെസ്, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എന്താണ്? ഓപ്പറേഷൻസ് ഓൺ റാഷണൽ ആൻഡ് ഇറാഷണൽ നമ്പേഴ്സ് എന്നുള്ളൊരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഫസ്റ്റ് പഠിക്കാൻ പോകുന്നത്. അതിലെന്താ പറയുന്നത്? ദ സം ഓർ ഡിഫറൻസ് ഓഫ് എ റാഷണൽ നമ്പർ ആൻഡ് എൻ ഇറാഷണൽ നമ്പർ ഈസ് ഇറാഷണൽ. അതായത് ഒരു റാഷണൽ നമ്പറിൻ്റെയും ഒരു ഇറാഷണൽ നമ്പറിൻ്റെയും സമ്മ് അല്ലെങ്കിൽ ഡിഫറൻസ് എന്ന് പറയുന്നത് ഒരു ഇറാഷണൽ നമ്പർ തന്നെയായിരിക്കുമെന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ നമുക്കതൊരു എക്സാമ്പിൾ വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ എക്സാമ്പിൾ എന്താ പറയുന്നത്? ആഡ് 2 √2 + 5 √3 ആൻഡ് √2 − 3 √3. അപ്പോൾ ഈ ഒരു അഡീഷൻ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇറാഷണൽ നമ്പർ തന്നെയാണോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് ആഡ് ചെയ്ത് നോക്കാം. ഓക്കെ, 2 √2 + 5 √3 + √2 − 3 √3. ഓക്കെ, ദെൻ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? 2 √2 ഇവിടെയുണ്ട്, ഇവിടെ √2 ഉണ്ട്. അപ്പോൾ ആ ഒരു ടേംസ് നമുക്ക് ഒരുമിച്ച് എഴുതാം. 2 √2 + √2 ദെൻ 5 √3 − 3 √3. ഓക്കെ, ദെൻ നമുക്ക് എന്ത് എഴുതണം? 2 √2 നും √2 നും നമുക്ക് ആരെ പുറത്തെടുക്കാം? രണ്ടിലും കോമൺ ആയിട്ട് √2 ഉണ്ട്, നമുക്ക് √2 പുറത്തെടുക്കാം. ദെൻ ഇവിടെ എന്ത് കിട്ടും നമുക്ക്? 2 + 1 എന്ന് കിട്ടും. ഓക്കെ, ദെൻ അടുത്തത് നോക്കാം. ഇവിടെ എന്തുണ്ട്? രണ്ടിലും കോമൺ ആയിട്ട് ആരുണ്ട്? √3 ഉണ്ട്. സോ നമുക്കിവിടെ നിന്ന് പുറത്തെടുത്ത് കഴിഞ്ഞാൽ 5 − 3 എന്ന് കിട്ടും അല്ലേ. ഇവിടെ √2 × 2 + 1 ഇവിടെ √3 × 5 − 3 എന്നും കിട്ടി. അപ്പം നോക്കാം നെക്സ്റ്റ് എന്ത് വരും? 2 + 1 എത്രയാണ്? 3. അപ്പോൾ ഇവിടെ 3 √2 എന്ന് കിട്ടി. ദെൻ പ്ലസ് 2. നെക്സ്റ്റ് എന്താ? √3. 5 − 2 എന്ന് പറയുന്നത്, 5 − 3 എന്ന് പറയുന്നത് 2 ആണ്. 2 √3. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ എന്താണ്? 3 √2 + 2 √3. ഓക്കെ, അപ്പോൾ നമുക്കത് എന്താ കിട്ടിയത്? ഒരു ഇറാഷണൽ നമ്പർ തന്നെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്തായിരുന്നു? ദ സം ഓർ ഡിഫറൻസ് ഓഫ് എ റാഷണൽ നമ്പർ ആൻഡ് ദൻ ഇറാഷണൽ നമ്പർ ഈസ് ഇറാഷണൽ. ഓക്കെ, ഈ സ്റ്റേറ്റ്മെൻറ്റ് ക്ലിയർ ആയാലോ നമുക്ക് അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് ചെക്ക് ചെയ്യാം. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ദ പ്രൊഡക്റ്റ് ഓർ കോഷ്യൻ്റ് ഓഫ് എ നോൺ സീറോ റാഷണൽ നമ്പർ വിത്ത് ആൻ ഇറാഷണൽ നമ്പർ ഈസ് ഇറാഷണൽ. അതായത് ഒരു നോൺ സീറോ റാഷണൽ നമ്പറും ഒരു ഇറാഷണൽ നമ്പറും തമ്മിലുള്ള പ്രൊഡക്റ്റ് അല്ലെങ്കിൽ കോഷ്യൻ്റ് ഡിവിഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ കിട്ടുന്നതെന്ന് പറയുന്നത്? ഇറാഷണൽ നമ്പർ തന്നെയായിരിക്കും കിട്ടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അത് പെർഫോം അതിന് എക്സാമ്പിളായിട്ട് നമുക്കിവിടെ 2 ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ഡിവൈഡ് 8 √15 / 2 √3. നോക്കാം, 8 √15 നമുക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം. 8 √15 ഡിവൈഡഡ് ബൈ 2 √3. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ചെയ്ത് നോക്കാം? 2 എന്ന് പറയുന്നത് ഇവിടെ ക്യാൻസലായി പോവില്ലേ? 8 എത്ര വട്ടം? 4 times. അപ്പോൾ 4 √15 ഡിവൈഡഡ് ബൈ √3. ഓക്കെ, ദെൻ ഈ √15 നമുക്കൊന്ന് മാറ്റി എഴുതാം. എങ്ങനെ എഴുതാം നമുക്ക്? 4 × √15 എന്ന് പറയുന്നത് എന്താണ്? √5 × √3 ആണ്. ഓക്കെ, ദെൻ ഈ √3 ഇവിടെ എഴുതി. അപ്പോൾ ഈ √3 ഉം √3 ഉം ക്യാൻസലായി പോയി. ബാക്കി എന്തുണ്ട്? 4 √5 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ കിട്ടിയത്? ഒരു ഇറാഷണൽ നമ്പർ തന്നെയാണ് കിട്ടിയത്. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്തായിരുന്നു? ദ പ്രൊഡക്റ്റ് ഓഫ് എ നോൺ സീറോ റാഷണൽ നമ്പർ വിത്ത് എൻ ഇറാഷണൽ നമ്പർ ഈസ് ഇറാഷണൽ. ഓക്കെ, ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എന്താണ്? ഇഫ് വി ആഡ്, സബ്ട്രാക്ട്, മൾട്ടിപ്ലൈ ഓർ ഡിവൈഡ് ടു ഇറാഷണൽസ്, ദ റിസൾട്ട് മേ ബി റാഷണൽ ഓർ ഇറാഷണൽ. അതായത് രണ്ട് ഇറാഷണൽ നമ്പേഴ്സിനെ നമ്മൾ ആഡ് ചെയ്താലും സബ്ട്രാക്ട് ചെയ്താലും മൾട്ടിപ്ലൈ ചെയ്താലും ഡിവൈഡ് ചെയ്താലും ഒക്കെ നമുക്ക് എന്താണ് കിട്ടുന്നത്? ആൻസർ ആൻസർ റാഷണൽ നമ്പറും ആകാം അല്ലെങ്കിൽ ഇറാഷണൽ നമ്പറും ആകാം. ഓക്കെ, നമുക്കൊരു എക്സാമ്പിൾ വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം. നോക്കൂ, ഇവിടെ തന്നിട്ടുള്ള എക്സാമ്പിൾ എന്ന് പറയുന്നത് 6 √5 × 2 √5 ആണ്. അപ്പോൾ ഇത് നമുക്ക് ഇൻഡു ചെയ്ത് നോക്കാം. 6 × 2 എന്ന് പറയുന്നത് 12 ആണ്. ദെൻ എന്തുണ്ട് ഇവിടെ? √5 × √5 ചെയ്യണം. ഓക്കെ, അപ്പം
അപ്പോൾ 12 × √5 × √5 എന്ന് പറയുന്നത് എന്താണ്? 5 ആണ്. അപ്പോൾ 12 × 5 എന്ന് പറയുന്നത് 60. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഒരു റാഷണൽ നമ്പർ അല്ലേ കിട്ടിയത്. അപ്പോൾ അതാണ് ഈ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്, ഇഫ് വി ആഡ്, സെപ്ട്രാക്ട്, മൾട്ടിപ്ലൈ ഓർ ഡിവൈഡ് ടു ഇറാഷണൽസ്, ദ റിസൾട്ട് മേ ബി റാഷണൽ ഓർ ഇറാഷണൽ. ഓക്കെ, അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ഇഫ് വി ആഡ്, സെപ്ട്രാക്ട്, മൾട്ടിപ്ലൈ ഓർ ഡിവൈഡ് ടു റാഷണൽ നമ്പേഴ്സ്, ദ റിസൾട്ട് ഈസ് റാഷണൽ നമ്പർ. ഏതെങ്കിലും ഒരു രണ്ട് റാഷണൽ നമ്പേഴ്സിനെയാണ് നമ്മൾ ഇതുപോലെ അഡീഷൻ ചെയ്യുന്നതും സെപ്ട്രാക്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ ഡിവൈഡ് മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ ചെയ്യുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എന്തായിരിക്കും? റാഷണൽ നമ്പർ തന്നെയായിരിക്കും എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് റാഷണൽ നമ്പേഴ്സ് ആർ ക്ലോസ്ഡ് വിത്ത് റെസ്പെക്ട് ടു അഡീഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, സബ്ട്രാക്ഷൻ. ഓക്കെ, ഈ കൺസെപ്റ്റ് ക്ലിയർ ആയല്ലോ. നമുക്ക് അടുത്ത ടോപ്പിക്ക് ചെക്ക് ചെയ്യാം. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് ഐഡൻറ്റിറ്റീസ് ആണ്. ഐഡൻറ്റിറ്റീസ് ഫോർ ഇറാഷണൽ നമ്പേഴ്സിനാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. ഇവിടെ ഫസ്റ്റത്തെ എന്ന് പറയുന്നത് എന്താണ്? ലെറ്റ് എ ആൻഡ് ബി പോസിറ്റീവ് റിയൽ നമ്പേഴ്സ്, ദെൻ റൂട്ട് എ ബി ഇസ് ഈക്വൽ ടു റൂട്ട് എ ഇൻറ്റു റൂട്ട് ബി. അതായത് നമ്മളിപ്പോൾ ഒരു റൂട്ട് 15 എടുത്തു എന്ന് വിചാരിക്കുക. ഇതിനെ നമുക്ക് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം? റൂട്ട് 3 × √5 എന്ന് എഴുതാനായിട്ട് പറ്റും. മനസ്സിലായോ? ഇനി നോക്കൂ, റൂട്ട് എ ബൈ ബി എന്ന് പറയുന്നത് എങ്ങനെ എഴുതാം? റൂട്ട് എ ഡിവൈഡഡ് ബൈ റൂട്ട് ബി എന്ന് എഴുതാനായിട്ട് പറ്റും. അടുത്ത് നോക്കൂ, റൂട്ട് എ പ്ലസ് റൂട്ട് ബി ഇൻറ്റു റൂട്ട് എ മൈനസ് റൂട്ട് ബി എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ എഴുതാം? എ മൈനസ് ബി എന്ന് എഴുതാനായിട്ട് പറ്റും. അടുത്ത് നോക്കൂ, എ പ്ലസ് റൂട്ട് ബി എ മൈനസ് റൂട്ട് ബി എന്ന് പറയുന്നത് എ സ്ക്വയർ മൈനസ് ബി എന്ന ഈക്വൽ ആണ്. ഓക്കെ, അടുത്ത് നോക്കൂ, റൂട്ട് എ പ്ലസ് റൂട്ട് ബി ഇൻറ്റു റൂട്ട് സി പ്ലസ് റൂട്ട് ഡി ഇസ് ഈക്വൽ ടു റൂട്ട് എ സി പ്ലസ് റൂട്ട് എ ഡി പ്ലസ് റൂട്ട് ബി സി പ്ലസ് റൂട്ട് ബി ഡി. നെക്സ്റ്റ് നോക്കൂ, റൂട്ട് എ പ്ലസ് റൂട്ട് ബി ഓൾ സ്ക്വയർ ഇസ് ഈക്വൽ ടു എ പ്ലസ് 2 √ab പ്ലസ് ബി. ഓക്കെ, അപ്പോൾ ഇത്രയും ഐഡൻറ്റിറ്റീസും ഇത് വെച്ചിട്ടുള്ള പ്രോബ്ലംസും ആണ് നമുക്ക് ഇനി അടുത്തതായിട്ട് പഠിക്കാനുള്ളതും ചെയ്യാനുള്ളതും. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൽ ഓരോന്നിലേക്ക് പോവാം. അതിന് മുമ്പ് ഇതിനൊക്കെ ഒരേ എക്സാമ്പിൾസും കൂടെ ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? 5 + √7 × 2 + √5. ഇത് ഏത് ഐഡൻറ്റിറ്റീനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്? ഇതാ നോക്കൂ, ഈ 5th ഐഡൻറ്റിറ്റീനെ റിലേറ്റ് ചെയ്തിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. റൂട്ട് എ പ്ലസ് റൂട്ട് ബി പ്ലസ് ഇൻറ്റു റൂട്ട് സി പ്ലസ് റൂട്ട് ഡി. അതായത് എയുടെ സ്ഥാനത്ത് ഇവിടെ 5 ആണ്, ബിയുടെ സ്ഥാനത്ത് റൂട്ട് 7 ആണ്, സി ആയിട്ട് 2 ഡി ആയിട്ട് റൂട്ട് 5 ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇക്വേഷൻ അനുസരിച്ച് നമുക്കിത് എങ്ങനെ നോക്കാം? ഫസ്റ്റ് എന്താണ്? റൂട്ട് എ സി, അതായത് എ എന്ന് പറയുന്നത് 5 ആണ്, സി എന്ന് പറയുന്നത് 2 ആണ്. സോ എ സി എന്ന് പറയുമ്പോൾ 5 × 2 √10 എന്ന് കിട്ടും. ഓക്കെ, പ്ലസ് ദെൻ അടുത്തെന്താണ്? റൂട്ട് എ ഡി. എ എന്ന് പറയുന്നത് 5 ഡി എന്ന് പറയുന്നത് റൂട്ട് 5 ആണ്. 5 × √5. ഓക്കെ, അടുത്ത് നോക്കൂ, റൂട്ട് ബി സി. ബി എന്ന് പറയുന്നത് റൂട്ട് 7 സി എന്ന് പറയുന്നത് 2 ആണ്. സോ നമുക്ക് എന്ത് കിട്ടും? 2 √7. പ്ലസ് ദെൻ അടുത്തെന്താണ്? റൂട്ട് ബി ഡി. ബി എന്ന് പറയുന്നത് റൂട്ട് 7 ഡി എന്ന് പറയുന്നത് റൂട്ട് 5 ആണ്. റൂട്ട് 5 × √7 എന്ന് പറയുന്നത് റൂട്ട് എ ബിയുടെ ഇക്വേഷൻ പോലെ വരും. എന്ത് വരും? റൂട്ട് 35. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. നമ്മളത് ഏത് ഐഡൻറ്റിറ്റി വെച്ചാണ് സോൾവ് ചെയ്തത്? 5th ഐഡൻറ്റിറ്റി വെച്ചാണ് സോൾവ് ചെയ്തത്. ഓക്കെ, ഇനി അടുത്തത് നോക്കൂ, 5 + √5 × 5 − √5 എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു ഐഡൻറ്റിറ്റിനെ ബേസ് ചെയ്താണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കി നോക്കാം നമുക്ക്. ഇവിടെ എന്താണ്? എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ എന്നുള്ള ഇക്വേഷൻ നോക്കി നോക്കാം. ദെൻ 5² − √5² ഓക്കെ, ദെൻ ഇവിടെ എന്ത് വരും? 25 − 5 = 20 എന്നായിരിക്കും ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത എക്സാമ്പിൾ എന്ന് പറയുന്നത് റൂട്ട് 3 + √7 ഓൾ സ്ക്വയർ ആണ്. അത് ഈ ഒരു ഐഡൻറ്റിറ്റീനെ ബേസ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. റൂട്ട് എ പ്ലസ് റൂട്ട് ബി ഓൾ സ്ക്വയർ എന്നുള്ള ഐഡൻറ്റിറ്റീനെ ബേസ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നോക്കാം, ഇവിടെ എ എന്ന് പറയുന്നത് 3 ബി എന്ന് പറയുന്നത് 7 ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? എ എന്ന് പറയുന്നത് 3 ആണ്. അപ്പോൾ 3 + ദെൻ 2 × √ab എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 × √ab എന്ന് പറയുന്നത് 3 × 7 ദെൻ 21 എന്ന് വരും. പ്ലസ് ദെൻ ബി എന്ന് പറയുന്നത് 7 ആണ്. ഇതാ 7 ഇട്ടു. ഓക്കെ, ദെൻ 7 + 3 എന്ന് പറയുന്നത് 10 × 2 √21 ഇതായിരിക്കും ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
റൂട്ട് ഇലവൻ മൈനസ് റൂട്ട് സെവൻ ഇൻറ്റു റൂട്ട് ഇലവൻ പ്ലസ് റൂട്ട് സെവൻ. ഇതിൻ്റെ ആൻസർ, ഇത് ഏത് ഐഡൻറ്റിറ്റീനെ ബേസ് ചെയ്ത് വരുന്നതാണ്? ഇതാ ഈ ഒരു ഐഡൻറ്റിറ്റീനെ ബേസ് ചെയ്ത് വരുന്നതാണ്, റൂട്ട് എ പ്ലസ് റൂട്ട് ബി ഇൻറ്റു റൂട്ട് എ മൈനസ് റൂട്ട് ബി എ മൈനസ് ബി എന്ന് പറയുന്നത്. അപ്പം എ എന്ന് പറയുന്നത് എന്താണ്? ലെവൻ ആണ്. ബി എന്ന് പറയുന്നത് സെവൻ ആണ്. സോ നമുക്ക് ഇവിടെ എന്താണ് ഈക്വേ, ഈ ഐഡൻറ്റിറ്റി ഏതിനോട് ഈക്വൽ ആണ്? എ മൈനസ് ബിനോട് ഈക്വൽ ആണ്. സോ നമുക്കിവിടെ എഴുതാം ലെവൻ മൈനസ് സെവൻ. ഓക്കെ, എത്ര പേരും ആൻസർ? ഫോർ ആയിരിക്കും അവിടുത്തെ ആൻസർ. ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇതാണ് എന്ത്, ഐഡൻറ്റിറ്റീസ് ഫോർ ഇറാഷണൽ നമ്പേഴ്സ് എന്നുള്ള ടോപ്പിക്കിൽ പറയുന്നത്. ഈ ഐഡൻറ്റിറ്റീസാണ് നമ്മൾ നന്നായിട്ട് പഠിക്കേണ്ടത്. നെക്സ്റ്റ് ഇതിൻ്റെ ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എക്സസൈസ് ആണ്, എക്സസൈസ് 1.5 ആണ് ഇനി പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ തീരാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് എക്സസൈസ് 1.5 ഡിസ്കസ് ചെയ്യാം. ഓക്കെ.